നമ്മുടെ സോൾജിയറിനെ നിങ്ങൾ കണ്ടിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് സോൾജിയറിനെ കാണാത്തത്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, എല്ലാ വീഡിയോസും റീൽസ് ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ് ഇവിടെ കാര്യം എന്ന് വെച്ചാൽ സോൾജിയറിന്റെ ഫൈനൽ വർക്ക് നടക്കാൻ പോവുകയാണ്. അതായത് പെയിന്റിങ്ങിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോഴെങ്കിലും ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എങ്കിലും നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ അത് മോശമായി പോകും. വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവൻ്റെ ആക്സറീസ് ഒക്കെ പറ്റി അവൻ സെറ്റായിട്ട് വരും. ഇപ്പം ഞാൻ വീട്ടിലാണുള്ളത്. ആക്ച്വലി ഇവിടുന്ന് 2.5 കിലോമീറ്റർ പോയാലാണ് നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത്. പെയിന്റിങ് അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് വിഷ്വൽസ് കാണിച്ചു തരാം. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനായിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് 7 months ആയിട്ട് സോൾജിയറിന്റെ ഒരു വീഡിയോസ് നിങ്ങൾ കാണുന്നില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമോ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് കുറച്ച് കാര്യം പറയാം. നമ്മൾ ചെയ്യുന്നത് ജിപ്സിയിൽ ക്യാമ്പിങ്ങും ട്രാവലിംഗും ഒക്കെയാണ്. അല്ലെങ്കിൽ ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിയെ നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ട്രാവലിംഗ് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജിപ്സിയുടെ ട്രാവലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളോട് ബന്ധപ്പെട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത്. ഓവർലാൻഡിംഗ് ആണ് നമ്മുടെ കൺസെപ്റ്റ്. ഇതൊരു ചെറിയൊരു ഐഡിയ പുതിയ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ കാര്യത്തിലോട്ട് തിരിച്ചു വരാം. ഇനി നമ്മൾ പോയതിനു ശേഷം വണ്ടിയുടെ പെയിന്റിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നതിനിടയ്ക്ക് തന്നെ നമ്മുടെ വണ്ടിയിൽ ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപയുടെ ആക്സസറീസ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് പകുതി മുക്കാലും നമ്മൾ മാനുഫാക്ചർ ചെയ്തിട്ടുണ്ട്. ബാക്കി ആക്സസറീസ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സോ ആക്സസറീസ് ഒക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നു, ജസ്റ്റ് കാണിച്ചു തരാം. ആ സസ്പെൻസ് ഞാൻ കളയുന്നില്ല, വണ്ടിയിൽ വെച്ച് കാണുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. പക്ഷേ ജസ്റ്റ് ഞാനൊരു വണ്ടി പ്രാന്തന്റെ വീട്ടിലതിരിക്കുന്ന അവസ്ഥ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വർക്ക്ഷോപ്പിൽ പോയിട്ട് വണ്ടിയുടെ പെയിന്റിങ് എങ്ങനെയായി എന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ ഐഫോണിൽ ഞാൻ തന്നെ ഹാൻഡ് ഹെൽഡ് ആയിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആക്ച്വലി എന്തെങ്കിലും ക്വാളിറ്റി ഇഷ്യൂസ് വരുമ്പോഴോ സൗണ്ട് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ പൊസിഷൻ മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ക്ഷമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ സാധാരണ ട്രൈപോഡൊക്കെ വെച്ച് നല്ല രീതിയിൽ നമ്മൾ ആരെങ്കിലും കൊണ്ടൊക്കെ ആയിരിക്കും വീഡിയോ എടുപ്പിക്കുന്നത്. ഇന്ന് ആരുമില്ല, സെൽഫ് ഷൂട്ടിംഗ് ആണ്. ജസ്റ്റ് ഇറ്റ്സ് ആൻ അപ്ഡേറ്റിംഗ് വീഡിയോ ഓൺലി. അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. എനിവേ നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായി പോകും. കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തായി കാര്യങ്ങളെന്നൊക്കെ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇൻസ്റ്റാഗ്രാമിൽ ഓടി വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. ഫാബ്സോൺവീൽസ് മറക്കണ്ട. 3ലും അത് തന്നെയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാ, FB 3ലും നമ്മൾ ഫാബ്സോൺവീൽസ് തന്നെ ഇട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ മെസ്സേജ് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ പറയാം. നമ്മൾ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ അവസാനവട്ട പണികൾ, അതായത് നമ്മുടെ ബേസ് കോട്ടിന് മുമ്പുള്ള അവസാനവട്ട പണികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൈമറൊക്കെ ഇടുന്ന വീഡിയോസൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. പഴയ പോലെ നമ്മൾ വണ്ടി പണിയെടുക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് നമ്മുടെ ബിസിനസ്, നമ്മുടെ ഓൺ വർക്കാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് തരാൻ പറ്റില്ല, കാരണം നമ്മൾ വർക്ക് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ വണ്ടിയുടെ ഫിനിഷിങ് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ ആക്ച്വലി നമ്മുടെ പെയിൻറ്റർ വർഗീസ് എന്ന് പറഞ്ഞ അച്ഛനാണ് വർക്ക് ചെയ്യുന്നത്. വിനോദനാണ്. വിനോദനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ വർക്ക് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് വിനോദനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയും തരാം. നമ്മുടെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ പുള്ളിയാണ് എടുക്കുന്നതും വർക്ക് ചെയ്യുന്നതൊക്കെ പുള്ളി തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെന്ന് വെച്ചാൽ അത്യാവശ്യം പുട്ടി പ്രൈമറിൻ്റെ 2 കോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും സ്പോട്ട് ഓൺ ഇട്ടിട്ടുണ്ട്. ആ സ്പോട്ട് ഓൺ ഇട്ടതിന് ശേഷമുള്ള തേപ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മുടെ വണ്ടിക്ക് ഉള്ളിൽ നമ്മൾ അണ്ടർബോഡി കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അതായത് ആക്ച്വലി നമുക്കൊരു വർക്ക് നിങ്ങൾ തന്നാൽ തന്നെ നമ്മൾ ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യിക്കുന്നത്. നമ്മൾ 3Mൻ്റെ അണ്ടർബോഡി കോട്ട് വണ്ടിക്കുള്ളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ എല്ലാ രീതിയിലും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ഹിഡൻ ആയിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റില്ല. അതൊക്കെ എന്തെങ്കിലും കുറച്ച് സസ്പെൻസ് വേണമല്ലോ. അണ്ടർബോഡി കോട്ടിങ് അകത്തും ചെയ്തിട്ട് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ യാതൊരുവിധ തരത്തിലും റസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡാഷ്ബോർഡ് എല്ലാം ഊരി മാറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡിൻ്റെ അവിടെ നിന്ന് വെള്ളം വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഡാഷ്ബോർഡിൽ വെള്ളം വരുന്ന സംഭവങ്ങളൊക്കെ ബീഡിങ്ങുകളെല്ലാം നമ്മൾ മാറ്റി അതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. വണ്ടിയുടെ സാധനങ്ങളൊക്കെ ഡോറും നമ്മുടെ കാരിയറും ഒക്കെ ഇവിടെ കിടക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആക്ച്വലി നമ്മുടെ ബമ്പറും ബാക്ക് ബമ്പറും നമ്മുടെ ഫാബ്സോൺവീൽസ് നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് നമ്മുടെ ബാക്ക് ബമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കേട്ടില്ലേ, ഈ സ്റ്റിയറിംഗ് വീൽ ഏതായിരുന്നു എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഈ സ്റ്റിയറിംഗ് വീൽ ആക്ച്വലി നമ്മുടെ മാരുതിയിലെ വണ്ടികൾക്ക് സിയാസിലും എസ്ക്രോസിലും ഒക്കെ വരുന്ന, അല്ലെങ്കിൽ സ്വിഫ്റ്റിലും ഒക്കെ വരുന്ന ആ ഒരു ഓൾമോസ്റ്റ് സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് ഇത്. നമ്മൾ പുനീതിൻ്റെ അടുത്ത് ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിയാണ്. ഇപ്പോൾ ഈ ഒരു കോട്ടിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വണ്ടിയിൽ ചെയ്തിരിക്കുന്ന ഈ ഒരു കോട്ടിങ് എന്ന് പറയുന്നത് 3Mൻ്റെ 2 ലെയർ കോട്ടിങ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോം നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടും ബാക്കും പ്ലാറ്റ്ഫോം എല്ലാം മാറി. എവിടെ റെസ്റ്റ് ഉണ്ടോ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഗ്രില്ലെല്ലാം ഊരി മാറ്റി. ഇവിടെ ഈ ഒരു നമ്മുടെ ഷാക്കിൾസ് ഉണ്ടായിരുന്നതിനകത്ത് കൂടി നമ്മൾ അണ്ടർബോഡി കൂട്ടും ചെയ്തിട്ടുണ്ട്. ഷാക്കിൾസ് റെഡാക്കി വെക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വെറുതെ ആവശ്യമില്ലാത്ത വിഷയങ്ങളുണ്ടാവും. അപ്പോൾ വണ്ടിയുടെ ആ ഒരു ഫിനിഷിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ. ഈ ഹാർഡ് ടോപ്പ് കണ്ടിട്ട് ഇതുപോലെ ഹാർഡ് ടോപ്പ് ചെയ്തിട്ടുള്ള നിങ്ങൾ ഏതെങ്കിലും വർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മെൻഷൻ ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ തരണം. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഇതുപോലെ ക്വാളിറ്റി എന്നുള്ള രീതിയിൽ ഞാനൊരു ടാഗ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഇത് ആദ്യമായിട്ടല്ല, ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് 100% ഷോറൂമിൽ
ഷോറൂമിൽ വണ്ടി വരുന്ന അതുപോലെ ഹാർഡ് ടോപ്പ് ചെയ്ത ഏതെങ്കിലും വണ്ടി ജിപ്സി നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇതാണ് നമ്മുടെ ഫാബ്സോൺ വീൽസിൻ്റെ ഹാർഡ് ടോപ്പ്. അതായത് നമ്മുടെ ഹാർഡ് ടോപ്പ് എന്ന് പറഞ്ഞാൽ മെറ്റൽ ഹാർഡ് ടോപ്പാണ്. നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ തന്നെ എല്ലാത്തരം ഷീറ്റും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഒരു തരത്തിൽ ഗ്യാസ് ഹോൾഡ് ഈ ഒരു വണ്ടിയിൽ ഹാർഡ് ടോപ്പിൻ്റെ ചെയ്യുന്ന വേളയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഗ്യാസ് വെൽഡ് ചെയ്യുന്നതിന് അതിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് തന്നെ പലപ്പോഴും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹാർഡ് ടോപ്പ് കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്തിരിക്കുന്നത് ഗ്യാസ് വെൽഡിലല്ല, മിഗ് വെൽഡിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രത്യേകം ഷീറ്റ് വരുത്തിയിട്ടാണ് നമ്മൾ ചെയ്തത്. ഇതുപോലെ നമ്മൾ ഹാർഡ് ടോപ്പിൻ്റെ പണികൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഫൈബർ ടോപ്പ് മാറിയതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലത്തെ, അതായത് ഈ കാണുന്ന പോലത്തെ സ്റ്റോക്ക് ഹാർഡ് ടോപ്പ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഈ കമൻ്റൊക്കെ ചെയ്ത ആൾക്കാർ കാണുക ഇതിൻ്റെ ഫിനിഷിങ് എന്താണെന്നുള്ളത്. കംപ്ലീറ്റ്ലി സ്റ്റോക്ക് വരുന്ന അതേ രീതിയിൽ തന്നെ അതേ ഗ്രൂസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സകല മൂലയ്ക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വണ്ടിയിൽ പല കാര്യങ്ങളും. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോൾ ഒന്നും നിങ്ങളോട് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം എന്തെങ്കിലും ഒരു സസ്പെൻസ് വേണം. ഈ വണ്ടിയുടെ ഫൈനൽ ലോഞ്ച്, അതായത് ലോഞ്ചിങ് വീഡിയോയ്ക്ക് മുമ്പുള്ളൊരു വീഡിയോ ആയിരിക്കും ഈ വീഡിയോ. ഇനി ഇത് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഈ ഒരു വണ്ടിയുടെ വീഡിയോ എന്തായാലും ഇനി വരാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പണി തീരാൻ കുറച്ചുകൂടെ സമയമെടുക്കും. ഞാൻ നിങ്ങളെ വീട്ടിൽ ശരിക്കും കുറച്ച് ആക്സസറീസ് കാണിച്ചു തരാം. ആ ആക്സസറീസ് എല്ലാം നമ്മുടെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. കണ്ടില്ലേ, ക്യാൻഡൻ്റെ ഫിൽറ്റർ, ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾ എന്തായാലും അത് കാണാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വണ്ടിയിൽ കാണുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ കാണാനായിട്ടുണ്ട്. കളർ ഏതാണെന്നൊക്കെ ഉള്ളൊരു സസ്പെൻസ് ആയിരിക്കും. ഈ വീഡിയോയിൽ കുറച്ചൊക്കെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടും കളർ ഏതാണെന്നുള്ളത്. പക്ഷേ അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഇവരിപ്പോഴും പണി തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേസിക്കലി പറഞ്ഞു വന്ന കാര്യം, ഈ ഒരു ഹാർഡ് ടോപ്പ് ഇതുപോലെ പണിയണം എന്ന ആഗ്രഹമുള്ളൊരു ഓൾ ഓവർ ഇന്ത്യ നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ അങ്ങേയറ്റം ഗ്യാരണ്ടിയിലാണ് നമ്മൾ ഈ സാധനങ്ങൾ ചെയ്യുന്നത്. സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കും, ഗ്യാസ് ഹോൾഡ് ചെയ്യുന്നില്ല, പക്ക വെയ്റ്റ്ലെസ് ആയിട്ട് തന്നെയാണ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഈ ഹാർഡ് ടോപ്പ് ഇതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതിൻ്റെ ഷേപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം വൈഡ് വ്യൂ എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കണ്ടോ, ഇപ്പോൾ ഇത് വൈഡിലാണ് കാണുന്നത്. ഈ ഒരു വണ്ടിയുടെ ഹാർഡ് ടോപ്പിൻ്റെ ക്വാളിറ്റി ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് കാണിച്ചു തരാൻ മാത്രമേ പറ്റുള്ളൂ. ഇതിൻ്റെ ബാക്കിലത്തെ ഡോർ അടക്കം ഞാൻ കാണിച്ചു തരാം. എവിടെയെങ്കിലും ഇത് നമുക്ക് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലത്തെ ഡോർ ഞാനൊന്ന് അടച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒരു വൈഡ് വ്യൂ ആണ് ഈ ഒരു വണ്ടിയുടെ. ഈ വൈഡ് വ്യൂവിൽ നമ്മൾ പ്രൈമറി എല്ലാം ഇട്ടിരിക്കുക. ഈ ഹാർഡ് ടോപ്പിൽ എന്തെങ്കിലും കമ്പനി വരുന്ന ഹാർഡ് ടോപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ? കംപ്ലീറ്റ്ലി അത് വരുന്ന പോലെ തന്നെ ചെയ്യണം എന്നുള്ള ആ ഒരു റിസർച്ചാണ് ഈ ഒരു ഹാർഡ് ടോപ്പിൻ്റെ വേളയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. പെയിൻറ്റ് അടിച്ച് വരുമ്പോൾ വേറെ ലെവലായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഹാർഡ് ടോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്താൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. അത് ഓൾ ഓവർ ഇന്ത്യ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് തരുന്നത് നിങ്ങൾക്ക് മാക്സിമം ടൈം നമുക്ക് തരണം. നമ്മൾ പെയിൻറ്റിങ് ആ ഒരു രീതി തന്നെയാണ് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തത്. ഇപ്പോൾ വൈഡ് ആംഗിളാണ് ഞാൻ ഈ വ്യൂ കാണിക്കുന്നത്. നിങ്ങളെ വണ്ടി കൂടുതൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ കാണുന്നത്. ഓക്കെ, എനിവേ ഇനി നമുക്ക് വണ്ടിയുടെ പെയിൻറ്റിങ്ങിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളോട്ട് പോകാം. അടുത്തൊരു പാർട്ട് കാണാം. നമ്മുടെ വീടൊക്കെ കാണിച്ചിട്ട് കുറേ കാലമായി. നമ്മുടെ 2 ജിപ്സികൾ നമ്മുടെ പോർച്ചിൽ ഇപ്പോൾ നമുക്ക് കിടപ്പുണ്ട്. വണ്ടികൾ ഞാനിപ്പോൾ എന്തായാലും എടുത്ത് കാണിക്കുന്നില്ല. നമ്മുടെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് എത്തിയിട്ട് കുറേ നാളെ കണ്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കാട്ടിലോട്ട് കയറി വരുന്ന അവസ്ഥയായി. വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ചെടിയൊക്കെ വെച്ച് ഇത് കണ്ടില്ലേ, ഒരു മഴക്കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലെ അവസ്ഥ ഇതാണ്. ആക്ച്വലി എൻ്റെ ഇന്നലെയും മെനഞ്ഞൊക്കെ ആയിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. കുറേ സമയങ്ങൾ നമ്മളിവിടെ ഇരിക്കുന്നു, ചെടിയുടെ നടക്കിരുന്നു, വൈകിട്ടിരുന്ന് കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചിരിക്കുമ്പോൾ വല്ലാത്തൊരു മൂഡാണ്. കാരണം കൊച്ചിയിലൊക്കെ ആകുമ്പോഴത്തേക്ക് കൊച്ചിയിലാണ് ശരിക്കും ആക്ച്വലി ഇങ്ങനെ വീട്ടിലിങ്ങനെ ചെടികൾ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, ഫ്ലാറ്റിലൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നൈസായിട്ട് അമ്മ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് കാര്യത്തിലോട്ട് ഇറങ്ങാം. വീട്ടിലോട്ടുള്ള എൻട്രൻസ് ആണ്. ഇതിന് മുമ്പും കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കുറേ കാലം മുമ്പ് നമ്മൾ ഹൗസ് വാമിങ് ഇങ്ങനെ കാണിച്ചാണ്. ഇപ്പോൾ നല്ലപോലെ ചെടിയൊക്കെ കളിച്ച് അടിപൊളിയായിട്ടിട്ട്. ചെടിയല്ല നമ്മുടെ മാറ്റർ. നമ്മൾ ഈ നടുക്ക് വന്ന് പിരിക്കുന്ന സാധനം എന്താണെന്നറിയാമോ? നമ്മുടെ റൂഫ് ടോപ്പ് ടെൻറ്റ്. ഫാബ്സോൺ വീൽസിൽ നമ്മൾ മാനുഫാക്ചർ ചെയ്തിരിക്കുന്ന നമ്മുടെ റൂഫ് ടോപ്പ് ടെൻറ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പരിചയപ്പെടുത്തി ശരിക്കും പറഞ്ഞാൽ സസ്പെൻസ് കളയണ്ട. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ തുടക്കം തന്നെ നമ്മുടെ പോർച്ച്, അതായത് നമ്മുടെ സിറ്റ് ഔട്ട് തൊട്ടേ നമ്മുടെ വണ്ടിയുടെ ആക്സറീസ് തുടങ്ങിയിട്ടുണ്ട്. എഗെയിൻ ഇത് കണ്ടില്ലേ, റൂഫ് ടോപ്പ് ടെൻറ്റ്. ഇനി നമുക്ക് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് പോകാം. വീട്ടിൽ എന്താ പറയുക, ഈ ഒരു പാഴ്സൽ വണ്ടിയുടെ ഫുള്ള് ആക്സറീസ് വന്നിരിക്കുന്നതാണ്. അവിടെ വന്നിരിക്കുന്നത് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇനി പോവാം. എൻ്റെ പഴയ ഹെൽമെറ്റ് ഞാൻ ഉപയോഗിച്ചുകൊണ്ട ഹെൽമെറ്റാണ്. ഇനി വീട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ശരിക്കും ഭയങ്കര മെസ്സി ആയിട്ടാണ് എൻ്റെ റൂം കിടക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും കൊച്ചിയിലായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നത് വളരെ കുറവാണ്. വണ്ടിയുമായിട്ട് ബന്ധം കണ്ടില്ലേ, കഥക് തുറന്ന് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടം തൊട്ട് നമ്മുടെ ആക്സസറീസ് തുറന്നു. ഇത് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ ചെയ്യാനുള്ള ലെതറാണ്. ദാറ്റ് മീൻസ് റെക്സിനാണ്. അതിനകത്ത് ചെറി ക്യാൻ, എഗെയിൻ നമ്മുടെ JBLൻ്റെ 6 സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ടൗ ഹുക്ക്, എഗെയിൻ ക്യാനൻ്റെ ഫിൽറ്റർ വരുന്നുണ്ട്, RPM മീറ്റേഴ്സ് വരുന്നുണ്ട്, അത് നമ്മുടെ 4 ഓഫ് റോഡ് ലൈറ്റ്സ് വരുന്നുണ്ട്. അതിൻ്റെ അടിയിലിരിക്കുന്ന ഫ്ലിപ്കാർട്ടിൻ്റെ ബോർഡ് എന്ന് പറയുന്നത് അതിനകത്ത് നമ്മുടെ 9 ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് ആട്ടോയും അതിനകത്ത് 2 JBLൻ്റെ വേറെ അഡീഷണൽ സ്പീക്കേഴ്സ് ഇരിപ്പുണ്ട്. ഇത് വണ്ടിയുടെ ബുഷ് കിറ്റാണ്. എഗെയിൻ 5 റിമ്മ് പുതിയത് വന്നിട്ടുണ്ട്.
അഗെയിൻ നമ്മുടെ വണ്ടിയുടെ അണ്ടർ ബോഡി കാര്യങ്ങളൊക്കെയാണ് അതായത് അണ്ടർ ഗാർഡുകൾ നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. ഈ ഗാർഡുകളും ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ നോക്കിക്കോണം, നിങ്ങൾ ഈ ഒരു റൂമിൻ്റെ ഒരു 360 വ്യൂ ആണ്. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബെഡ് ഇടാനുള്ള സ്പേസ് ഒരു റൂമിലുള്ളൂ. പഴയ ഒരു അലമാര ഇട്ടിരിപ്പുണ്ട്. ഈ ഒരു ഇതിലോട്ട് വന്ന് ഞാൻ അതിലുള്ള ബെഡൊക്കെ ഞാൻ അടുത്ത് ദൂരം കളഞ്ഞു. കാരണം ഇത് കണ്ടോ, ഫുള്ള് മെസ്സി ആയിട്ട് ഇത് ഫുള്ള് വണ്ടിയുടെ ആക്സറീസ് ആണ്. ഒരു വണ്ടിപ്രാന്തൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ലൈക്ക് സെയിം. ഇത് കാണിക്കുമ്പോൾ എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടെങ്കിൽ പോലും എനിക്ക് സന്തോഷമാണ്. കാരണം ഇത് നമ്മുടെ വണ്ടിക്കകത്ത് കൂളിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അടിക്കുന്ന ആ ഒരു സ്പോഞ്ചാണ്. അതിനടിയിൽ നിങ്ങൾ നോക്കി കാണാൻ പറ്റും നമ്മുടെ ടെൻറ്റിൻ്റെ ആക്സറീസ്. ഇത് നമ്മുടെ ടെൻറ്റിൻ്റെ ആക്സറീസ് ആണ്. ഇതിനകത്ത് ഫുള്ള് വരുന്നുണ്ടോ, ഡക്കത്തിലുള്ള ടെൻറ്റിൻ്റെ ആക്സറീസ് ആണ്. അഗെയിൻ അവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ബ്ലാക്ക് പന്തിൻ്റെ സ്പീക്കേഴ്സ് കാണാൻ പറ്റും. അഗെയിൻ ഇത് നമ്മുടെ ലീഷാണ്. അതായത് വണ്ടി നമ്മൾ എന്തെങ്കിലും ടോ ഒക്കെ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമ്മൾ വലിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ലീഷാണ്. നമ്മളത് കാലിക്കറ്റിൽ നിന്ന് ചെയ്തതാണ്. അഗെയിൻ നമ്മൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഓട്ടോമെക്കിൻ്റെ ഫുൾ എക്സോ സിസ്റ്റം ഇവിടെ പാഴ്സൽ ചെയ്ത് വന്നിരിപ്പുണ്ട്. അപ്പോൾ ഫുള്ള് മെസ്സിയാണ്. ഇത് ഇനിയും തീർന്നിട്ടില്ല. ഈ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അഗെയിൻ നമ്മൾ വീണ്ടും താഴോട്ട് പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നതാ ഫെവിക്കോൾ. ഇന്റീരിയർ ചെയ്യുമ്പോൾ ഒട്ടിക്കാനുള്ള 2 ലിറ്ററിൻ്റെ ഫെവിക്കോൾ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ടെൻറ്റിൻ്റെ മെറ്റീരിയൽസ് അതിൻ്റെ സാധനങ്ങളെല്ലാം താഴെയുണ്ട്. പിന്നെ കണ്ടോ ക്യാമ്പിങ്ങിൻ്റെ. അപ്പോൾ എൻ്റെ റൂം കണ്ടോ, എൻ്റെ റൂമിൻ്റെ ഒരു 360 വ്യൂ എന്ന് പറയുന്നത് ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം സാധനങ്ങളൊക്കെ വണ്ടിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ എൻ്റെ ഒരു വിഷമത്തിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ സാധനങ്ങൾ വെക്കാനുള്ള സ്ഥലമല്ല, ഫുള്ള് സാധനങ്ങൾ വീട്ടിൽ തന്നെയാണ് അത് വെച്ച്. ഇപ്പോൾ ഇത് കാരണം ഇവരെങ്ങനെയും എൻ്റെ ഇവിടെ നിന്ന് അടിച്ചിറക്കാനുള്ള പരിപാടി അപ്പയും അമ്മയൊക്കെ നോക്കുന്നുള്ളൂ. നമുക്ക് നമ്മുടെ റൂമിൽ നിന്ന് പോയിട്ട് ഇതുകൊണ്ട് തീർന്നിട്ടില്ല, അനിയൻ്റെ റൂമിലോട്ടൊന്ന് പോകാം. അവനും കൊച്ചിയിലായത് കാരണം എനിക്ക് കുറച്ചുകൂടെ സ്പേസ് കിട്ടി. അവനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല. നമ്മൾ ഹാളിൽ നിന്ന് നേരെ അനിയൻ്റെ റൂമിലോട്ട് എൻട്രൻസ് പോയി. ഇപ്പം ശരിക്കും ഈ റൂമിൽ എല്ലാം ഉപയോഗിക്കുന്നതിൻ്റെ പപ്പയാണ്. കാരണം ഈ റൂമൊക്കെ ഉപയോഗിക്കാതിരുന്ന കേടാവുന്ന ഒരു പപ്പ തന്നെ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ സ്പോർട്സ് സീറ്റ്. നമ്മുടെ സ്പോർട്സിൽ നമ്മൾ പുതിയതായിട്ട് എടുത്ത സ്പോർട്സ് സീറ്റ്. അതിൻ്റെ പുറത്ത് നമ്മൾ വേറെ റെക്സിൻ ചെയ്തിട്ടുണ്ട്. ഈ സ്പോർട്സിലാണ് നമ്മൾ ഫ്രണ്ട് സീറ്റിൽ വരാൻ പോകുന്നത്. എഗെയിൻ നമ്മുടെ പഴയ സീറ്റ്, ഈ 2 സീറ്റ് ഇനിയും തീർന്നില്ല. അപ്പോൾ അവൻ്റെ റൂമിലെ സ്പേസ് ഞാൻ ഓൾമോസ്റ്റ് എടുത്തിട്ട് ഇതൊക്കെ മെസ്സിയായിട്ട് എടുക്കുന്ന കാരണം ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ആരും ഇവിടെ ഇല്ല, മക്കളാരും ഇവിടെ ഇല്ലാത്ത കാരണമാണ്, ഞങ്ങളെല്ലാവരും പുറത്തായത് കാരണമാണ് ഇവിടെ വീടൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് വെച്ചിരിക്കുന്നത്, വളരെ മെസ്സിയായിട്ട് ഇട്ടിരിക്കുന്നത്. എഗെയിൻ നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതെന്താ കാണിച്ചു തരുന്നത് വെച്ചാൽ ഈ ഫീലിങ്സ് അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടിപ്രാന്തൻ്റെ. അതുകൊണ്ട് തീർന്നില്ല. ഹാളിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഹാളിൽ സോഫയുടെ അടി വീണ്ടും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വണ്ടിയുടെ സാധനം വന്നതാണ്. അപ്പോൾ ഈ വീട്ടിൽ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും എൻ്റെ വണ്ടിയുടെ സാധനങ്ങൾ കൊണ്ട് തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അഗെയിൻ ഇനി നമുക്ക് പോർച്ചിലോട്ട് പോകാം. പോർച്ചിൽ പോയാൽ ഇതെല്ലാം വണ്ടിയുടെ വണ്ടിയിൽ വന്ന സാധനങ്ങളാണ്. പോർച്ചിൽ അതായത് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എക്സ്ക്ലൂസീവ് ട്രാവലിംഗ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് പോർച്ചിലോട്ട് പോകാം. പോർച്ചിലെത്തുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ ഇനി എൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതെല്ലാം പപ്പ പറയുന്ന ആക്രിയാണെന്നാണ്. ആക്ച്വലി അങ്ങനെയൊന്നുമല്ല, നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്ത് നമ്മുടെ സാധനങ്ങളാണ്. ഇനി വരാൻ പോകും നമ്മുടെ വണ്ടിയുടെ ബാക്കിലത്തെ ക്യാബിൻ സെറ്റപ്പൊക്കെയാണ്. ഇതൊന്നും നിങ്ങൾ കാണുന്ന പോലെ ആയിരിക്കില്ല ഇനി നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ജിപ്സി കിടപ്പുണ്ട്. ജിപ്സി ഹൗസ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ആ രീതിക്ക് കാര്യങ്ങൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. എൻ്റെ വണ്ടിയുടെ ഇനി വരാൻ പോകുന്ന ക്യാബിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ബാക്കിൽ ഈ ക്യാബിനായിരിക്കും ഇനി വരാൻ പോകുന്നത് ഫുള്ളി സെറ്റപ്പ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ആയിരിക്കില്ല ഇനി വരുമ്പോൾ. ഫുള്ള് വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ മേളിലും ഉണ്ട് സാധനങ്ങളെല്ലാം. ആക്ച്വലി ഒരു വണ്ടിപ്രാന്തൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ വീട് മാത്രമല്ല, എനിക്ക് മനസ്സിലാവും നിങ്ങൾ കാണുമ്പോൾ പലർക്കും ഇതേ സെയിം ഫീലിംഗ് തന്നെ. പക്ഷേ ഇവിടെ കണ്ടില്ലേ, അവരെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. വീട്ടുകാർ തന്നെ അവരുടെ സാധനങ്ങളും തുണിയെല്ലാം വാരി ഇതിൻ്റെ പുറത്തിരിക്കും. ഇങ്ങനെ തന്നെ ആയിരിക്കും കേരളത്തിലെ വണ്ടിപ്രാന്തന്മാരുടെ വീട് ശരിക്കും കാണാനായിട്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഈ ഒരു ഫീലിങ്സ് നമുക്ക് വണ്ടിപ്രാന്തന്മാർക്ക് മാത്രം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇനി ഇവിടെ കളർ കണ്ടോ, ഇത് ശരിക്കും ആക്ച്വലി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഫോണിൽ കൂടെ ഒന്നും മനസ്സിലാവില്ല. ഈ വണ്ടി നേരിട്ടുണ്ടാൽ മാത്രമേ ഈ കളറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ,
അങ്ങനെ വളരെ സർപ്രൈസ് ആയിട്ട് നിങ്ങൾ കാത്തിരുന്ന നമ്മുടെ വണ്ടിയുടെ കളറ് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇത് ബേസ് കോട്ടാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു കോട്ട് അടിച്ചതിന് ശേഷം ബാക്കിയുള്ള കോട്ടോട്ട് നമ്മൾ പോകുന്നുണ്ട്. എഗെയിൻ ഇത് കണ്ടില്ലേ, നമ്മുടെ അച്ചായൻ ഇനിയിപ്പോൾ ഇവിടെ എല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോറിലെല്ലാം അടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കളർ കണ്ടല്ലോ അല്ലേ? പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നതല്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല. അത് ഒരുപാട് ചേഞ്ചസ് വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഈ ഒരു അപ്ഡേഷൻ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളർ നിങ്ങൾക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡൗൺസ് ഉണ്ടായിട്ടുണ്ടാവും. കാരണം എവിടെ നിന്നാണ് ഈ ഒരു കളർ, എന്താണ് ഈ കളറിന്റെ പേര് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ എന്തായാലും സസ്പെൻസ് ആയിട്ട് ഇരിക്കണം. നിങ്ങൾക്കിപ്പോൾ എന്തായാലും ഇത് കണ്ടിട്ട് ഒന്നും മനസ്സിലാവാൻ തോന്നുന്നില്ല. വളരെ ബേസ് ആയിട്ടുള്ള കോട്ട് മാത്രമേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. 2-3 ഡേയ്സിനുള്ളിൽ തന്നെ പെയിന്റിങ്ങിന്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ബാക്കിയുള്ള അപ്പോൾസിനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും ഈ വണ്ടി കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും വർക്ക് എത്തി എന്ന് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു ഇതിനോടൊപ്പം തന്നെ ഞാൻ ഈ പെയിന്റിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഏതാ പെയിന്റ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എപ്പോഴും ഡൗട്ട് ഉണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഞാൻ ബില്ലടക്കം ഒന്ന് ആഡ് ഓൺ ചെയ്ത് വരാം. കാരണം കുറെ കാര്യങ്ങൾക്ക് ബില്ലില്ല. നമ്മൾ വാങ്ങിയ പെയിന്റിന്റെ ബില്ല് മാത്രം കാണിക്കാം. ബാക്കിയുള്ള ചില്ലറ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 30 രൂപയ്ക്കകത്ത് നമുക്ക് പെയിന്റിന് മാത്രം കോസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ക്യാപ്സിയുടെയും 2Kയുടെയും പെയിന്റ് ആണ് കൂടുതലും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. 2Kയുടെ ക്ലിയറും അതുപോലെ തന്നെ ക്യാപ്സിയുടെ പെയിന്റും ഒക്കെ ആയിട്ട് കുറെ സാധനങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ അറിവ് അതിനെ കുറിച്ചില്ല. നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അതിന്റെ ഫോട്ടോ എല്ലാം കൂടെ ഞാൻ ഇതിലൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയിന്റ് ചെയ്യണമെന്ന് വെച്ചാൽ എങ്ങനെ വേണം നമുക്ക് പെയിന്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിലിരിക്കും. നമ്മൾ വണ്ടി ഹാർഡ് ടോപ്പ് എല്ലാം ചെയ്ത് നമ്മൾ ഇതേ രീതിയിൽ തന്നെ കസ്റ്റമർ ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കസ്റ്റമർ അതിന് ബില്ലിങ്ങിലാണെങ്കിൽ എന്നാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ ലോ കോസ്റ്റുള്ള പെയിന്റിങ് ചെയ്യും. പക്ഷേ പെയിന്റിങ് എത്രത്തോളം നല്ല പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രത്തോളം ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും കുറേ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ സോൾജിയറിന്റെ വീഡിയോ ഉറപ്പായിട്ടും ലോഞ്ചിങ്ങിനായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ഇതിന്റെ ആ ഒരു സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മാറി കിട്ടിയല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഒരു ഗുഡ് ബൈ. അതോടൊപ്പം ചാനൽ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിലും ഫാബ്സോൺവീൽസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അറിയിക്കാം. ബൈ.